ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ചക്ക പൊരിച്ചതാണ് കേട്ടോ. ആദ്യം ചക്കച്ചുളൻ്റെ ഈ കട്ടിയുള്ള ഭാഗം മുറിച്ച് മാറ്റാം. ഇത് നമുക്ക് കൂട്ടാനൊക്കെ വെക്കട്ടോ. വേണമെങ്കിൽ മാറ്റിയാൽ മതി, ഇനി വേണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോ ചുള എടുത്തിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചക്ക ഇതുപോലെ ചെറുതാക്കി എല്ലാതും കട്ട് ചെയ്ത് വെച്ച് ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ ശേഷം അതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഓയിലിലും പൊരിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അതിനൊരു പാത്രത്തിൽ ഒരു 1.5 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് കലക്കി കൊടുക്കാം. ഉപ്പും മഞ്ഞളൊക്കെ നിങ്ങളെ ആവശ്യത്തിന് വേണ്ടി കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് 2-3 ടീസ്പൂൺ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം വെളിച്ചെണ്ണ ഇങ്ങനെ പൊട്ടും കേട്ടോ. അപ്പോൾ ആ പൊട്ടലൊക്കെ മാറുമ്പോഴാണ് പിന്നെ നമ്മൾ ആ ചക്ക ഇങ്ങനെ കോരിയെടുക്കേണ്ടത്. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ നല്ലതുപോലെ ഇങ്ങനെ തിളച്ച് വരും വെളിച്ചെണ്ണ. അത് പതുക്കെ കുറയണ കണ്ടില്ലേ? അങ്ങനെ നല്ലവണ്ണം കുറഞ്ഞു വരുമ്പോഴാണ് ചക്ക കോരിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ തിളക്കലൊക്കെ മാറില്ല. ഇനി നമുക്കിതിൽ ഈ ചക്ക പൊരിച്ചത് മാറ്റി കൊടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ചക്ക പൊരിക്കുമ്പോൾ ഇതും കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കേട്ടോ. തൊലി കളയാത്ത 2 വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചക്ക പകുതി പൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇങ്ങനെ പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കപ്പൊരിയൊക്കെ ഇവിടെ റെഡിയായി. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.